ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ എങ്ങനെ ഒരു കറി വയ്ക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1/2 ടീസ്പൂൺ ജീരകം, 2 ചുവന്ന മുളക്, പിന്നെ 2 സ്പൂൺ തേങ്ങ, പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. പിന്നെ ഇത് വറവിടാൻ ആവശ്യമായത് കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, ചെറിയ ഉള്ളി. നമുക്കിത് എങ്ങനെയാണ് വെക്കുകയെന്ന് നോക്കാം. ഓക്കെ. ഇപ്പം ചൂടായതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജീരകം കരിയാതെ നോക്കണം. ഇനി ഇതെല്ലാം വറുത്ത് ഈ പാകമാവണം. ഒരു 3 മിനിറ്റ് വറുത്താൽ മതി. നമുക്ക് ഇത് മാറ്റി വയ്ക്കണം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് 2 സ്പൂണ് തേങ്ങ ചൂടാക്കിയെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് വരണം തേങ്ങ. ഇതെല്ലാം വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ലോ ഫയറിൽ വറുത്തെടുക്കണം. ഓക്കെ. അപ്പം 2 സ്പൂൺ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അതും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഈ മിക്സ് എല്ലാം ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കണം. വറുത്തെടുത്ത മസാലകളെല്ലാം നേരത്തെ നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ച പുളി വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് പുളിയും ചേർക്കണം, കൂട്ടത്തിൽ ആ പുളീൻ്റെ വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വറവിലിടാനുള്ളത് നോക്കാം. അതിനുവേണ്ടി കുറച്ച് നല്ലെണ്ണ ഒഴിക്കും. അപ്പോൾ നമ്മൾക്ക് 1 ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് നല്ലെണ്ണ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ 2 ദിവസത്തേക്കാണ് വെക്കുന്നതെങ്കിൽ കുറച്ച് എണ്ണ ജാസ്തി വേണ്ടി വരും. നമുക്ക് എത്ര ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കടുക്, ഉഴുന്നുപരിപ്പ് ആദ്യം ഇടണം. അതിൻ്റെ കൂടെ കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ഞാനൊരു 12 ചെറിയ ഉള്ളിയാണ് എടുത്തത്. അത് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഉള്ളി വാടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അരച്ച മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ അരച്ച മസാല ചേർത്തിട്ട് ജാറിൽ ബാക്കിയുള്ളത് കുറച്ച് വെള്ളം കൂട്ടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക. ചൂടുവെള്ളം വേണം. ഇതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കായം, അതും 1/2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എരിവ് വേണ്ടവർ അതിനനുസരിച്ച് ഇടുക. ഇത് നല്ലോണം തിളച്ച്
വറ്റി വരുമ്പോൾ നമുക്ക് വാങ്ങിച്ചു വയ്ക്കാം. അപ്പോൾ ഇത് നമ്മളെ കറി വറ്റി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. താങ്ക് യു.